യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എക്സാമിനേഷന് മുമ്പ് തന്നെ കേരളമെമ്പാടുമുള്ള ഉദ്യോഗാർത്ഥികളുമായി നമുക്കൊന്ന് മത്സരിച്ചാലോ? അതിനായി കോമ്പറ്റ് ടീച്ചർ നിങ്ങൾക്ക് ഒരു അവസരം ഒരുക്കുന്നു. ഈ വരുന്ന ഞായറാഴ്ച 2 മണി മുതൽ 3:15 വരെയാണ് പരീക്ഷ നടക്കുന്നത്. സമയം കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? PSC എങ്ങനെയാണോ പരീക്ഷ നടത്തുന്നത് അതേ സമയത്ത് തന്നെയാണ് കോമ്പറ്റീറ്ററും എക്സാം നടത്തുന്നത്. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ പരീക്ഷ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലാണ്. അപ്പോൾ കേരളം എമ്പാടുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഒരേ സമയം പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുന്നു. പരീക്ഷ കഴിഞ്ഞ അന്ന് തന്നെ ഓൾ കേരള റാങ്ക് ലിസ്റ്റും പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ റാങ്ക് എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ചോദ്യത്തിന് ഉത്തരം കിട്ടിയില്ലേ? വിഷമിക്കേണ്ട. വൈകുന്നേരം 7:30 മുതൽ എല്ലാ ക്വസ്റ്റ്യൻസിന്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഡിസ്കഷനും കോമ്പറ്റീറ്റർ ഒരുക്കുന്നുണ്ട്. മാത്രവുമല്ല, ആദ്യത്തെ 10 റാങ്ക് കിട്ടിയവർക്ക് ഒരു ഫ്രീ മെന്റർഷിപ്പും കോമ്പറ്റീറ്റർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എക്സാം എഴുതാൻ റെഡിയല്ലേ? റെഡിയായാൽ മാത്രം മതിയോ? എങ്ങനെ രജിസ്റ്റർ ചെയ്യാം? രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.